ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്: നെയ്യ് ഒരു 5 ടേബിൾ സ്പൂൺ, കടലമാവ് 1 കപ്പ്, തേങ്ങ ഒരു 1/2 കപ്പ്, പാല് ഒരു 4 കപ്പാണ് എടുക്കേണ്ട, കാഷ്യൂ നട്ട്സ്, ഷുഗർ, ഏലക്കാപ്പൊടി. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ പാല് ഒരു 4 കപ്പ് ഇതേപോലെ റെഡിയാക്കി വെച്ചിരിക്കണം. ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് 1 കപ്പാണ് ഞാൻ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഇനി അടുപ്പത്തൊരു കടായി വയ്ക്കാം. കടായി ചൂടായതിന് ശേഷം കടലമാവ് ആഡ് ചെയ്യാം. കടലമാവിൻ്റെ പച്ച മണം പോണ വരെ ഒരു 5 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നെക്സ്റ്റ് നെയ്യ് ആഡ് ചെയ്യാം. ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്തതിന് ശേഷം കടലമാവിൽ ഒരു 5 മിനിറ്റ് നല്ലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ പാല് 4 കപ്പാണ് ആവശ്യമുള്ളത്. ഫസ്റ്റ് 1 കപ്പ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യാം. രണ്ടാമത് പാൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ലംസ് ഒന്നും ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി 3rd കപ്പ് മിൽക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ലോ ഫ്ലെയിമിൽ വേണം വെച്ച് ചെയ്യാനുള്ളത്. ഇനി ലാസ്റ്റായിട്ട് 4th കപ്പ് മിൽക്കും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മിക്സ് ചെയ്യാം. ഇനി ഏലക്കാപ്പൊടി ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യാം. ഇനി 1/2 കപ്പ് തേങ്ങയും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം മിക്സ് ചെയ്യാം. ഇനി ലാസ്റ്റായിട്ട് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 1 കപ്പ് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ പാനിൽ നിന്ന് വിട്ട് വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. കഴിഞ്ഞ് ഇനി ലാസ്റ്റായിട്ട് 1 ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നെക്സ്റ്റ് ഒരു പ്ലേറ്റ് എടുക്കാം. പ്ലേറ്റിൽ നെയ്യ് ആഡ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യാം. സ്വീറ്റ് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് ഷേപ്പിലാണ് ആവശ്യം ആ ഷേപ്പിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് കാഷ്യൂ നട്ട്സും കൊണ്ട് ഗാർണിഷ് ചെയ്യാം. തണുത്തതിന് ശേഷം സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
എല്ലാവരും കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക്സ് ഫോർ വാച്ചിങ്.